ഗോപികാദണ്ഡകം ഡോക്ടർ അയ്യപ്പ പണിക്കർ. മലയാള കവിതാ പ്രസ്ഥാനത്തിന്റെ അത്യാധുനികതയുടെ പ്രമുഖ വക്താവും പ്രയോക്താവുമാണ് ഡോക്ടർ അയ്യപ്പ പണിക്കർ. പരമ്പരാഗതമായി കവിതാലോകത്ത് തുടർന്നു വന്നിരുന്ന കാവ്യാഭിരുചി തിരുത്തിക്കുറിച്ചുകൊണ്ട് പലതരം മാറ്റങ്ങളും അദ്ദേഹം വരുത്തി. വിപ്ലവകാരികളുടെ കപടനാട്യങ്ങളെയും കാൽപ്പനികതയുടെ വിലകുറഞ്ഞ കാവ്യചാബല്യങ്ങളെയും വൃത്തത്തിന്റെ ചങ്ങലക്കെട്ടുകളെയും അദ്ദേഹം എതിർത്തു. ആധുനികന്റെ മുഖ്യഭാവങ്ങളായ വിശ്വാസരാഹിത്യം, സംശയഗ്രസ്തത, സർവനാശാവബോധം, മൃത്യുവാഞ്ച, പൂർണ്ണതാതൃഷ്ണ തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ കവിതകളുടെ മുഖമുദ്ര. ഗോപികാദണ്ഡകം എന്ന കവിത സുഗതകുമാരിയുടെ കൃഷ്ണ നീ എന്നെ അറിയില്ല എന്ന കവിതയ്ക്ക് കൃഷ്ണൻ നൽകുന്ന മറുപടിയാണെന്ന് ഡോക്ടർ എം ലീലാവതി ചൂണ്ടിക്കാട്ടുന്നു. സുഗതകുമാരിയുടെ ഗോപിക നിശബ്ദമായി കൃഷ്ണനെ പ്രണയിക്കുമ്പോൾ കൃഷ്ണന് തന്നെ അറിയില്ല എന്നായിരുന്നു അവളുടെ വിശ്വാസം. എന്നാൽ അക്രൂരനോടൊപ്പം മധുരയ്ക്ക് പോകുമ്പോൾ കൃഷ്ണൻ ആ ഗോപികയുടെ വീടിന് മുന്നിൽ രഥം നിർത്തി നനഞ്ഞ കണ്ണുകളോടെ ആ ഗോപികയെ നോക്കി. ആ നിമിഷം കൃഷ്ണ നീ അറിയുമോ എന്നെ എന്ന് അവൾ ചോദിച്ചുപോയി. ഈ ചോദ്യത്തിന്റെ പൂരണമാണ് ഗോപികാദണ്ഡകം. കൃഷ്ണൻ പറയുകയാണ്, അല്ലയോ ഗോപികേ, എൻ്റെ വരളുന്ന ചുണ്ടിലെ നനവാർന്ന ഓർമ്മയുടെ മധുവായി മധുരമായി ഞാൻ നിന്നെ അറിയുന്നു. നിന്റെ ചിരകാല വിരഹത്തിൽ ഉറയുന്ന കനിവായും കാവ്യമായും ഞാൻ നിന്നെ അറിയുന്നു. കാളിന്തി ഉണരുന്ന പുതുമോഹയാമങ്ങളിൽ ഗോക്കളലയുന്ന വൃന്ദാവനത്തിൻ്റെ വൃക്ഷത്തണൽ പറ്റി എന്തോ കളഞ്ഞതു തേടുന്ന കാറ്റായും കാറ്റിലെ നവപുഷ്പരാഗാർദ്ര സുസ്മേരമായും എൻ്റെ ഗതകാല വിസ്മൃത തിരമാല ചാർത്തുന്ന അഴലായും അഴൽ ചേർന്ന അഴകായും ഞാൻ നിന്നെ അറിയുന്നു. വിജനത്തിൽ ഏകാന്ത ഭവനത്തിൽ ഒറ്റയ്ക്ക് തഴുതിട്ട കതകിൻ്റെ പിറകിൽ തളർന്നിരുന്ന് ഇടറുന്ന മിഴികളാൽ സ്വന്തം മനസ്സിനെ മുകരുന്നവളാണ് നീ. വിരലാൽ മനസ്സിൻ്റെ ഇതളുകൾ തടവുമ്പോൾ ഇടനെഞ്ചിൽ ഇടിവെട്ടും ഏകാന്ത ശോകത്തിൽ അടരുന്ന കൺപോള നനയുന്നത് ഞാൻ അറിയുന്നു. ഇടയനെ കാണുമ്പോൾ ഓടിക്കിതയ്ക്കാതെ ഓടക്കുഴൽ വിളി കാതോർക്കാതെ എവിടെയാണെങ്കിലും അവിടെ നിന്ന് എന്നെ സ്മരിച്ചുകൊണ്ട് നീയിരിക്കുന്നു, യാതൊരു പരാതിയുമില്ലാതെ. നനയുന്ന നിന്റെ മിഴിയിൽ ഉരുകുന്ന മുറിപാടിൽ ഒഴുകുന്നത് എൻ്റെ പ്രേമഗീതമാണ്. തഴുതിട്ട വാതിൽ നീ തുറക്കുക, തളരാതെ കയ്യെത്തി നീട്ടിപ്പിടിക്കുക. തടം തല്ലി ആർക്കുന്ന യമുനയുടെ തിരമാല പുൽകുന്ന തീരമാം ഇവനെ നീ തഴുകുക. തണുപ്പിൻ്റെ ചൂടും ചൂടിൻ്റെ തണുപ്പും പകരുന്ന ഹേമന്തമായി നീ പടരുക. തീനാളമായി നീ പിടയുക. പിടയുന്ന ചോര കുഴലൊത്തൊരോടക്കുഴലായി വന്ന് എൻ്റെ ചുണ്ടിൽ തുടിക്കുക. തുടം ചേർന്ന രോമൽ പശുവിൻ്റെ മുല പോലെ മാർദ്ദവം വിങ്ങിച്ചുരത്തുക. മധുമാസ വധുവിൻ്റെ സമ്മാനമാകുന്ന ഈ വനമാല പങ്കിട്ടെടുക്കുക. മൃദുവായി മിഴിനീരിൽ ഉലയുന്ന മഴവില്ല് പോലെ നീ പുഞ്ചിരിക്കുക. തളകെട്ടി വളയിട്ടു വട്ടം ചവിട്ടി തളിരൊത്ത പാവാട വട്ടം ചുഴറ്റി പദപാദമേളത്തോടെ മറ്റു ഗോപിമാർ നൃത്തം ചവിട്ടും. അത് അവരുടെ മാർഗമാണ്. നിന്റെ മാർഗം വിഭിന്നമാണെന്ന് ഞാൻ അറിയുന്നുവെന്ന് നീ അറിയുക. അല്ലയോ ഗോപികേ, വീണ്ടും ഇന്നു ഞാൻ അറിയുന്നു നിന്റെ പരിദേവനം. നിറയാതെ നിറയുന്ന കാട്, അമ്പാടി, ജലമെങ്ങ് എന്ന് തിരയുന്ന പുല്ലും പുല്ലെങ്ങ് എന്ന് തിരയുന്ന പശുവും പശുവെങ്ങ് എന്ന് തിരയുന്ന ഇടയക്കിടാങ്ങളും വനരാജി പതയുന്ന നറുവെണ്ണിലാവും രസരാസകേളിയും മഴ വന്ന കാലത്തു മലയേന്തി നിൽക്കുന്ന നിലയും വിഷം ചീറ്റുന്ന കാളിയ മർദ്ദനവും ഉടയാട കിട്ടുവാൻ കൈകൂപ്പി നിൽക്കുന്ന സഖികളും ശൂന്യമായൊരു തേങ്ങലായി നിഴൽ വീശും കടമ്പിൻ്റെ മുരടിച്ച കൊമ്പും ഒക്കെ വെറും ഓർമ്മയായി മാറുന്നു. പിരിയേണ്ട കാലത്ത് പിരിയുക എന്നത് അനിവാര്യമാണ്. അല്ലയോ ഗോപികേ, ഞാനിന്ന് മധുരയ്ക്ക് പോവുകയാണ്. കംസവധത്തിനായി, ദ്വാരകാ നിർമ്മിതിക്കായി, ജരാസന്ധവധത്തിനായി, ദ്രൗപദിയുടെ നിശ്വാസമായി, കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ മുഴങ്ങുന്ന ഓങ്കാരശംഖായി, അഴിച്ചിട്ട മുടി കെട്ടുവാൻ ചോര തേടുന്ന ഭീമന്റെ കൈക്കരുത്തായി, വിഷാദ ചുഴിയിൽ കറങ്ങുന്ന പാർത്ഥന്റെ നെഞ്ചിലെ മുറിവിൽ മരുന്നായ ഗീതതൻ താളമായി. കുറേ നാളേക്ക് നമുക്ക് പിരിയാം, എങ്കിലും നമ്മൾ പിരിയുന്നില്ല. നിന്റെ ഈ വിരഹവും വ്യഥയും ഈ ഗ്രാമാന്തരാളത്തിൽ ഒഴുകുന്ന ശാന്തിയായി, ശാന്തസംഗീതമായി തിരികെ വന്ന് എൻ്റെ പുരാവൃത്ത പരിധിയിൽ പകലെത്തി നോക്കാത്ത രാത്രിയായി അലയാനും അലിയാനും എനിക്ക് മോഹമുണ്ട്. അല്ലയോ ഗോപികേ, നീ നിന്നെ അറിയുന്നതിനേക്കാൾ അധികമായി ഞാൻ അറിയുന്നു. മർത്യന്
ചെറുബാല്യമൊന്നുണ്ട് വനഭൂമിയിൽ. പുഴകളും ചെടികളും മാടും സഖികളും ഒക്കെ ചേർന്ന് കളിയാടുന്ന കൗമാരമുണ്ട്. പിന്നെ മിഥ്യതൻ ഗൗരവം മർത്യന്റെ മഹനീയവും കമനീയവുമായ കർമ്മരംഗങ്ങളിൽ നിന്ന് അവനെ അകറ്റി ഒരന്യനായി മാറ്റിവെച്ച് ഭൂമിയെ മരുഭൂമിയാക്കി തീർക്കുന്നു. പിന്നെ നഗരമധ്യത്തിലേക്ക് എറിയപ്പെടുന്നു. അവിടെ വർഷവാതമേറ്റ് തലയാകെ മന്ദീഭവിക്കുന്നു. ഗ്രാമാർദ്ര ചിന്തകൾ കരിയുന്നു. പലതരം ഹിംസകൾ അവൻ ചെയ്യുന്നു. മരമൊക്കെ വെട്ടി വനഭംഗി തീയിട്ട് പുതിയ സമ്പത്ത് വളർത്തുന്നു. പഴയ സൂര്യനെയും ചന്ദ്രനെയും പാടെ മറയ്ക്കുന്നതും നമ്മൾ അറിയുന്നു ഗോപികെ. ഇതും കൂടി ഞാൻ അറിയുന്നുണ്ട്. മനുഷ്യന്റെ കണ്ണില്ലയെങ്കിൽ മഴവില്ലിന് എന്താണ് ഭംഗി? മനുഷ്യന്റെ മനമില്ലയെങ്കിൽ കണ്ണുകൾക്ക് എന്താണ് കാന്തി? നീ ഇല്ലയെങ്കിൽ, നിൻ വ്രതഭക്തിയില്ലെങ്കിൽ ഈ ശ്യാമകൃഷ്ണൻ വെറും കരിക്കട്ടയെന്നു ഞാൻ അറിയുന്നു. ഒടുവിൽ മനുവംശനാശം വന്ന് ഭൂമി കരയുവാൻ കഴിയാതെ കരയുമ്പോഴും ലോഹവിഷമുള്ളൊരേകക പുല്ലാഞ്ഞു നെഞ്ചത്തു തറയ്ക്കുമ്പോഴും വനവേടനെയ്യുന്നൊരമ്പിൽ കുതികാല് മുറിയുമ്പോഴും ഞാനും ഇവിടെൻ്റെ വേലകൾ ലീലകൾ നിർത്തിവെച്ച് എവിടെയോ മറയുമ്പോഴും കനകധാരാ ദൃഷ്ടിയിൽ കാളന്തി തീരത്തെ കളികളും ചിരികളും അവയേറ്റുപാടുന്ന കളഗാന കുഞ്ചങ്ങളും കരിമേഘം നിറമാർന്ന എൻ്റെ ഓർമ്മയും വിപ്രലംബത്തിലെ രാധാ പ്രലാപ പ്രതിധ്വനിയും കെട്ടടങ്ങുമ്പോഴും നീണ്ടു നിൽക്കാം പ്രിയേ നിന്റെ മുഴുവനാകാത്ത പ്രണയഗീതത്തിൻ്റെ പല്ലവി. ധരയായും ധാത്രിയായും മർത്യരെല്ലാവരും അവസാനം അണയേണ്ട സത്രമായും സ്തോത്രമായും ഗോപികെ ഞാൻ നിന്നെ അറിയുന്നു എന്ന് പറഞ്ഞ് കൃഷ്ണൻ അവസാനിപ്പിക്കുന്നു. കൃഷ്ണൻ്റെയും ഈ ഗോപികയുടെയും ബന്ധത്തെ പല നിരൂപകരും പല രീതിയിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. പ്രകൃതി പുരുഷ ബന്ധമായും ജീവാത്മാ പരമാത്മ ബന്ധമായും ക്ഷേത്രവും ക്ഷേത്രജ്ഞനും തമ്മിലുള്ള ബന്ധമായും ഒക്കെ പല അർത്ഥതലങ്ങൾ കൽപ്പിക്കുന്നു. വേദനകൾ സ്വയം വരിച്ച് ആരെയും അറിയിക്കാതെ സ്വയം എരിഞ്ഞു തീരുന്ന സത്തയായി ഗോപികയും വിലക്കുകൾ ഉല്ലംഘിച്ച് നേടുന്ന വിജയത്തിലും അതിൻ്റെ നശ്വരതയെക്കുറിച്ച് ബോധമുള്ള സത്തയായി കൃഷ്ണനും മാറുന്നു.